സാറേ സംഗതി ഡേഞ്ചറാണ്. ചെറിയ കാര്യമായിട്ട് എടുക്കണ്ട. പൂച്ചയെ ചത്തിരിക്കുന്നത് ക്ലീൻ ചെയ്യാൻ മിനിമം 2-3 ദിവസമെങ്കിലും എടുക്കും. സാറിനറിയാലോ 12,000 പിള്ളേർ പഠിക്കുന്ന ക്യാമ്പസായത്. അതിൻ്റെ ഇടയിൽ ഈ ഫുഡ് ഫെസ്റ്റിവലൊക്കെ വേണോ? അർജുനിങ് വന്നേ. അതെ, ഈ ഫുഡ് ഫെസ്റ്റിവൽ ഒന്നും നടക്കില്ല സാർ. അങ്ങനെ പറയില്ല സാറേ. സാർ നമുക്ക് എന്തെങ്കിലും ഒന്ന് പ്രത്യേക അറിയിപ്പ്. കോളേജിലെ വാട്ടർ ടാങ്കിൽ പൂച്ചയെ കാണപ്പെട്ട സാഹചര്യത്തിൽ വാട്ടർ ടാങ്ക് വൃത്തിയാക്കുന്നതിനും മറ്റുമായി 4 ദിവസത്തേക്ക് കോളേജ് അടച്ചിടുന്നു. അടുത്ത തിങ്കളാഴ്ച മുതൽ കോളേജ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.